ഹലോ, ഈവനിങ് ഫ്രണ്ട്സ് ഫാമിലിയായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്പോട്ട് പരിചയപ്പെട്ടാലോ? അതും നമ്മുടെ കാക്കനാട്. കാക്കനാട് നിന്ന് വെറും 15 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടേക്കുള്ള ദൂരം. ഇതാണ് നമ്മുടെ തുതിയൂർ ഫെറി. ഈ ഒരു ചൂട് കാലത്ത് ഈവനിങ് കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ വന്നിരിക്കാൻ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഇതുകൂടാതെ തന്നെ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കാക്കനാട് വയറ്റിൽ വാട്ടർ മെട്രോ സർവീസ് നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാനായിട്ട് പറ്റും. ഒരു സൈഡ് പരന്ന് കിടക്കുന്ന കായലാണെങ്കിലും ഇതിൻ്റെ മറു സൈഡ് പച്ചപ്പും ഹരിതാപവും എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി തെങ്ങിന്തോ പാടുണ്ടോ. ഇതിൻ്റെ തന്നെ സൈഡിൽ ചെറുതായിട്ട് ഇതുപോലൊരു ചെറിയൊരു ഇരുമ്പ് പാലമുണ്ട്. കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് നടന്ന ടൈമിലാണ് കേട്ടോ ആ ഒരു കാഴ്ച കണ്ടത്. വല വീശിയും അതുപോലെ തന്നെ ചൂണ്ടിയിട്ടും ഒക്കെ മീൻ പിടിക്കുന്ന ആളുകൾ ധാരാളം ഉണ്ട്. സൂര്യൻ മെല്ലെ മറഞ്ഞു.